അന്ന് സിസി തന്നോട് വന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ലിഞ്ചോ ചിന്തിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഹീറോയോടൊത്ത് സമയം ചെലവഴിച്ചിരുന്നത് താനാണല്ലോ. അതുകൊണ്ട് തന്നെ ഹീറോയുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുന്നതും തനിക്കായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഹീറോയുടെ കൂടെ നിങ്ങൾ ഉണ്ടായിരിക്കണം എന്നൊക്കെ സിസി പറയുമ്പോൾ ലിഞ്ചോ കരയായിരുന്നു. എൻ്റെ ശ്രദ്ധയൊന്ന് ഒരു നിമിഷത്തേക്ക് തെറ്റിപ്പോയതുകൊണ്ടാണ് ബോസിന് ഈ അവസ്ഥ വന്നത്. ചേട്ടൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് ബോസ് കാറെടുത്തു പോകുന്നത് ഞാൻ ഒട്ടും ശ്രദ്ധിച്ചില്ല. ഞാൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ബോസിന് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ സാരമില്ല, വന്നത് വന്നു, ഇനി നമ്മൾ ശ്രദ്ധിക്കണം എന്ന് സിസി സമാധാനപ്പെടുത്തുകയാണ്. ലിഞ്ചോയോട് മിൻ്റ് സെൽ ട്രാൻസ്പ്ലാന്റേഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപ്പറ്റി ഹീറോയുടെ അമ്മയോട് അവൻ വന്ന് സംസാരിക്കുകയാണ്. ഇങ്ങനൊരു കാര്യം ചെയ്താൽ അവൻ 100% എണീറ്റ് നടക്കും എന്ന് ഷുവറാണോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ 10% നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ, 90% അത് ഫെയിലിയർ ആവും, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് ലിഞ്ചോ പറയുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മളൊരു മുത്തശ്ശിയെ കാണുവാണ്. ഗ്രാമത്തിലുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുത്തോണ്ടിരിക്കുന്ന ഒരു ടീച്ചർ മുത്തശ്ശി. ഈ മുത്തശ്ശിയെ നമ്മുടെ മിൻ്റ് ഫോൺ ചെയ്യുന്നുണ്ട്. കാരണം ഇത് അവളുടെ അമ്മൂമ്മയാണ്. ഈ ന്യൂ ഇയറിന് മുത്തശ്ശിയുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല, ജോലി തിരക്കാണെന്നൊക്കെ മിൻ്റ് പറയുമ്പോൾ അമ്മൂമ്മ അവളെ സമാധാനിപ്പിച്ചു. സാരമില്ല, നിനക്ക് ജോലി തിരക്കുള്ളത് കൊണ്ടല്ലേ, പക്ഷെ അമ്മൂമ്മയ്ക്ക് നല്ലോണം നിന്നെ മിസ് ചെയ്യും. നിനക്ക് പറ്റുമെങ്കിൽ ഒന്ന് വന്ന് കണ്ടിട്ട് പോയാൽ മതി, അല്ലാതെ നീ അതെല്ലാം ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരണമെന്നൊന്നും മുത്തശ്ശി പറയത്തില്ല എന്ന് അവർ പറയുന്നുണ്ട്. ആ അമ്മൂമ്മ ഞാൻ എന്തായാലും വരാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്യാണ്. അവളുടെ മനസ്സിൽ എന്തോ സങ്കടമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഹീറോയുടെ കാര്യം ആലോചിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ അവൾ നമ്മുടെ ലിഞ്ചോയെ വിളിക്കുകയാണെന്നിട്ട് ഹീറോയുടെ അടുത്തുള്ള ജോലി ഞാൻ വിടാൻ പോവാണ്, പുള്ളിക്കാരന് ഞാൻ അവിടെ നിൽക്കുന്നത് ഒട്ടും തന്നെ താല്പര്യമില്ല, എന്നോട് അവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാനും പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലിഞ്ചോ ആണെങ്കിലും മിൻഡിനോട് ഏയ് അതൊക്കെ ഹീറോയുടെ സ്വഭാവത്തിൽ പെട്ടതല്ലേ, നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ, നിങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്യണം, ഹീറോ ഓക്കെ ആവാനായിട്ട് നിങ്ങൾ അവിടെ വേണം എന്നൊക്കെ പറയാണ്. പക്ഷെ നമ്മുടെ മിൻഡാണെങ്കിൽ ഇല്ല ഇല്ല എനിക്ക് അതിനൊന്നും സാധിക്കില്ല, എനിക്ക് അവിടെ നാണം കെട്ടി നിൽക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. വിന്റർ സീസൺ വരാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അവൾക്കൊരു സ്കാഫ് വാങ്ങണം. അവൾ ടൗണിൽ പോയിട്ട് സ്കാഫൊക്കെ വാങ്ങി തിരിച്ചു വരുന്ന സമയത്ത് ഒരാളെ കാണുന്നുണ്ട്. മുന്നേ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു പേഷ്യൻ്റാണിത്. അങ്ങനെ ഈ പുള്ളിക്കാരൻ വന്നിട്ട് ഡോക്ടറെ, ഡോക്ടർക്ക് എന്നെ ഓർമ്മയുണ്ടോ, എൻ്റെ ഒരു സുഹൃത്തിന് മുറിവ് പറ്റി കിടക്കുകയാണ്, നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് മിൻ്റിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിജനമായൊരു സ്ഥലത്ത് എത്തിയപ്പോഴാണ് നമ്മുടെ മിൻ്റിന് മനസ്സിലായത് ആ വന്നയാൾ ഇവളെ പറ്റിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് എന്നുള്ള കാര്യം. അങ്ങനെ നമ്മുടെ മിൻഡിനെ റേപ്പ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെയാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവളാണെങ്കിൽ പറ്റുന്ന പോലെ എതിർക്കാനൊക്കെ നോക്കുന്നുണ്ട്, ഓടി രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു വാതിലൊക്കെ വെച്ച് മൂടിയ നിലയിലുള്ള അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് അവളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അവളുടെ ബോധം മറയുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്നൊരു ബോധം തിരിച്ചു വന്നപ്പോൾ അവിടെ കിടന്നിരുന്ന ഒരു ബിയർ ബോട്ടിൽ വെച്ച് അതെടുത്ത് അവളുടെ അടുത്തുള്ള ഒരു അത്രയും ശക്തിയിൽ അവൾ ഇയാളുടെ തലയ്ക്കടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നോക്കുമ്പോൾ നമ്മുടെ മിൻഡി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്. അത് മറ്റേ പുള്ളിക്കാരൻ ഇവളെ ഉപദ്രവിക്കാൻ നോക്കിയതാണെന്നൊക്കെ മിൻഡി പറയുന്നുണ്ട്. പക്ഷെ സാഹചര്യ തെളിവുകൾ നോക്കിയിട്ട് അയാളെ നീ അടിച്ചു കൊല്ലാൻ നോക്കിയതാണെന്നൊക്കെയാണ് പോലീസുകാർ പറയുന്നത്. അവിടെയാണെങ്കിൽ ഒരു CCTV പോലും തെളിവിനുണ്ടായിരുന്നില്ല. മിൻഡാണെങ്കിൽ ഫോണൊന്ന് തരുമോ എന്ന് ചോദിച്ചിട്ട് ആദ്യം ആ സീനിയർ ഡോക്ടറെ വിളിക്കുന്നുണ്ട്, പിന്നെ ഇവളുടെ ഫ്രണ്ടായിട്ടുള്ള ലിയോയെ വിളിക്കുന്നുണ്ട്. അവരാരും ഫോൺ എടുത്തില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ മിൻഡിൻ്റെ ഫോണിലോട്ട് ഇങ്ങോട്ടൊരു കോള് വന്നു. അത് നമ്മുടെ ഹീറോയുടെ വേലക്കാരായിരുന്നു. അങ്ങനെ ഇവൾ ഫോൺ എടുത്തിട്ട് അപ്പോൾ വേലക്കാർ പറയുന്നത് ഹീറോ ഭക്ഷണം കഴിക്കുന്നില്ല, മാഡം ഒന്ന് വരണം എന്നൊക്കെയാണ്. അപ്പോൾ ഇവൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാനിങ്ങനെ പോലീസ് സ്റ്റേഷനിലാണ് ഇങ്ങനത്തെ കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ വേലക്കാർ നമ്മുടെ ഹീറോയോട് വന്നിട്ട് മിൻഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പറയുകയാണ്, എന്നിട്ട് അവരെ രക്ഷിക്കണം എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ഹീറോ അവളോട് ദേഷ്യത്തിൽ പെരുമാറുന്നൊക്കെ ഉണ്ടെങ്കിലും അവളോടുള്ള ആ ഒരു സ്നേഹം ഇപ്പോഴും ഹീറോയ്ക്ക് മാറിയിട്ടില്ല. മിൻഡിന് എന്തെങ്കിലും ഒരു അപകടം പറ്റിയെന്ന് കേട്ടപ്പോൾ തന്നെ എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത നമ്മുടെ ഹീറോ എണീറ്റ് നിൽക്കുകയാണ്. അവന് ആ ഒരു സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് തട്ടിത്തടഞ്ഞ് താഴേക്ക് പതുക്കോ എന്നും പറഞ്ഞൊരൊറ്റ വീഴ്ചയായിരുന്നു. അങ്ങനെ ശബ്ദം കേട്ട് വേലക്കാരൊക്കെ ഓടി വന്ന് നോക്കുന്നുണ്ട്. സിസിയും ഇത് കാണുകയാണ്. അവൾക്കിത് കണ്ടപ്പോൾ കൂടുതൽ സങ്കടമായി. കാരണം നമ്മുടെ മിൻഡിന് വേണ്ടിയിട്ടാണല്ലോ ഹീറോ ഇത്ര അനുഭവിക്കുന്നത് എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനെ അവൾ വന്ന് ഹീറോയെ വഴക്ക് പറയുകയാണ്, നിനക്ക് എങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്ര കഷ്ടപ്പെട്ട് വെപ്രാളപ്പെട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അവനെ പിടിച്ചെണീപ്പിക്കുകയാണ്. അങ്ങനെ വേലക്കാരോട് പറഞ്ഞ് എനിക്ക് അവളെ രക്ഷപ്പെടുത്താൻ പോകണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഹീറോ ആദ്യം പോകുന്നത് ഈ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്കാണ്. അവിടെ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിയാലാണ് ഇവളെ പുറത്തിറക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ മിൻഡാണെങ്കിൽ ഇതൊന്നും അറിയാതെ ഇപ്പോഴും ആ ജയിലിനകത്ത് തന്നെയാണ്. അതിനിടയ്ക്ക് ഹീറോ ആണെങ്കിൽ ഒരു വക്കീലിനെ പറഞ്ഞ് ഏർപ്പാടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ സ്ഥലം പരിശോധിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെയുള്ള ഒരേ ഒരു CCTV ക്യാമറ നമ്മുടെ ഹീറോയുടെ കണ്ണിൽ പെടുകയാണ്.
ഇവിടെ നമ്മുടെ മിൻ്റ് ആണെങ്കിൽ ആരാണ് തന്നെ രക്ഷപ്പെടുത്താൻ വരിക എന്നൊക്കെ ആലോചിച്ച് അതോ ഇനി രക്ഷപ്പെടില്ലേ എന്ന മട്ടിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ഹീറോയിൻ്റെ അടുത്തേക്ക് ഒരു വക്കീൽ വരുന്നുണ്ട്. ഇത് പോലീസുകാർ വന്ന് പറയുമ്പോഴാണ് നമ്മുടെ ഹീറോ പോലും അറിയുന്നത്. അങ്ങനെ ഈ വക്കീൽ വന്ന് ജാമ്യം എടുക്കുമ്പോഴാണ് വേലക്കാരും അതുപോലെ തന്നെ നമ്മുടെ ഹീറോയും വന്ന് ഈ ഒരു തെളിവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മിൻ്റിനെ താൽക്കാലികമായിട്ട് ജാമ്യത്തിൽ പുറത്തിറക്കിയപ്പോൾ അവളാണെങ്കിൽ വെളിയിൽ വണ്ടിയിൽ ഇരുന്നിരുന്ന നമ്മുടെ ഹീറോയുടെ അടുത്ത് വന്ന് താങ്ക്സ് ഒക്കെ പറയാണ്. അതിന് ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഈ വേലക്കാരുടെ ശല്യം കാരണം അങ്ങനെ അതിനു വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നതാണ്, അല്ലാതെ നിന്നെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്ക് യാതൊരു വിധത്തിലുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മിൻ്റിനോട് ഹീറോ സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അവളാണെങ്കിൽ അത് കേട്ടപ്പോൾ അവൾക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ. ഇനി താൻ തെറ്റിദ്ധരിച്ചതാണോ, ഹീറോയ്ക്ക് ഇപ്പോഴും തന്നോട് ദേഷ്യമാണോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവൾ അവിടെ നിൽക്കുന്നത്. എന്നാലും അവന് തന്നോട് എവിടെയോ ഒരു തുള്ളി ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത് എന്നുള്ളൊരു വിചാരവും നമ്മുടെ മിൻ്റിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവൾ അവിടെ നിന്ന് തിരിക്കുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം ആവട്ടെ നമ്മുടെ മിൻറ്റിനൊരു കോള് വരികയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ തെളിവുകളൊക്കെ കിട്ടിയപ്പോൾ ഇവൾ നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മിൻറ്റിനെ സീസി ഫോൺ ചെയ്യണമെന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സീസിയും മിൻറ്റും കൂടെ ഒരു കഫേയിൽ വെച്ച് കണ്ടുമുട്ടാണ്. സീസി പറഞ്ഞത് അന്ന് ആ ഒരു ബ്രേസ്ലെറ്റ് വേലക്കാർ അവിടെ മേശപ്പുറത്ത് എടുത്തു വെച്ചിരുന്നതാണ്, അത് നിൻ്റെ ആണെന്ന് മനസ്സിലായിട്ട് ഞാൻ മനഃപൂർവ്വം കൊണ്ട് കളയാൻ പോയതാണ്. പക്ഷേ നിന്നോടുള്ള ഹീറോയുടെ സ്നേഹം മറക്കാനായിട്ട് അതെന്നെ കൊണ്ട് സാധിക്കില്ല, ഒരാളുടെ സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റത്തില്ലല്ലോ. നിന്റെ കയ്യിലെ പുള്ളിക്കാരൻ സേഫാണ്, പുള്ളി എണീറ്റ് നടക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിപ്പോൾ നിന്റെ കൂടെ ആയിക്കോട്ടെ എൻ്റെ കൂടെ ആയിക്കോട്ടെ, നിന്നെ മനസ്സിൽ വെച്ച പുള്ളി ഒരിക്കലും എന്നെ സ്വീകരിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് സിസി അവിടെ നിന്ന് പോവാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മിൻറ്റിന് മനസ്സിലായി ശരിക്ക് നമ്മുടെ ഹീറോയ്ക്ക് അവളോട് ഇഷ്ടമുണ്ട്, പുള്ളിക്കാരൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അവളെ പുറത്തിറക്കാനായിട്ട് വന്നത്. അങ്ങനെ ആ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് അവള് ആ കഫേയിൽ നിന്ന് നേരെ നമ്മുടെ ഹീറോയുടെ വീട്ടിലേക്കാണ് ഓടി ചെല്ലുന്നത്. അവൾ ചെല്ലുന്ന സമയത്ത് അവനാണെങ്കിൽ ആ മിൻറ്റ് ചെടി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ പോയിട്ട് അവിടുത്തെ ജനലിലെ കർട്ടൻസ് ഒക്കെ മാറ്റിയിട്ട് നമ്മുടെ ഹീറോയെ പെട്ടെന്ന് തന്നെ പോയി കെട്ടിപ്പിടിച്ച് അവന് കിസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നീ എത്ര നാൾ എന്നോടുള്ള സ്നേഹം ഒളിപ്പിച്ച് വെക്കും, ഇനി നീ ഒളിപ്പിച്ച് വെച്ചാലും ശരി, എനിക്ക് നിന്റെ സ്നേഹം മനസ്സിലായ സ്ഥിതിക്ക് ഞാൻ നിന്നെ വിട്ട് എവിടെയും പോകാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സിസി ആണെങ്കിൽ ഇവിടെ നിന്ന് തിരികെ യാത്ര പോകുന്നതായിട്ടും കാണാം. അപ്പം നമ്മുടെ ഹീറോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരിക്കലും നിന്നെ എല്ലാ കാര്യത്തിലും സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ നിന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് നിന്റെ അടുത്തേക്ക് ഓടി വരാൻ ഒന്നും എന്നെ കൊണ്ട് പറ്റില്ല. നിനക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതെന്താണെന്ന് അന്വേഷിക്കാൻ കൂടി വരാനായിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പം മിൻറ്റ് പറയുന്നുണ്ട്, അതിന് ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് എവിടെയും പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ദൂരെ പോകുന്നില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്, പിന്നെ എനിക്ക് നിങ്ങളുടെ ഈ ഒരു തോള് മാത്രം മതി, എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഞാൻ അവിടെ ഒന്ന് ചാരിക്കിടന്നാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും, അതുകൊണ്ട് ഇതൊന്നും ഒരു കാരണമാക്കിയിട്ട് നമ്മളുടെ തമ്മിലുള്ള സ്നേഹം അത് വേണ്ട എന്ന് വെക്കരുത്, ഇനിയും നിങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് നിങ്ങളുടെ സ്നേഹം കണ്ടില്ല എന്ന് വെക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കില്ല, നമ്മൾ എവിടെയാണോ വെച്ച് നിർത്തിയത് ആ അതേ ഒരു പുതുമയോടുകൂടി തന്നെ നമ്മൾ നമ്മുടെ സ്നേഹം പുനരാരംഭിക്കും എന്നൊക്കെയാണ് മിൻറ്റ് പറയുന്നത്. പിറ്റേ ദിവസം തന്നെ നമ്മുടെ ഹീറോ ലിയോയെ പോയി കാണുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ പറഞ്ഞ ആ സെൽ ട്രാൻസ്പ്ലാന്റേഷൻ അത് സക്സസ് ആവോ ഫെയിലിയർ ആവോ അതൊന്നും ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ എനിക്കത് ചെയ്യണം, എൻ്റെ മുത്തശ്ശൻ ഇതേപ്പറ്റി അറിയാൻ പാടില്ല, അത് ചെയ്ത് സക്സസ് ആയി കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ നേട്ടമാണ്, ഫെയിലിയർ ആയി കഴിഞ്ഞാൽ അതോർത്ത് ഞാൻ ഒരിക്കലും ദുഃഖിക്കാനും പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ചെയ്യാതിരുന്ന് മുൻപത് ചെയ്തില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് നിങ്ങളിത് എനിക്ക് വേണ്ടി ചെയ്തു തരണം എന്ന് പറയാണ് ലിയോയോട്. അന്ന് വൈകുന്നേരം നമ്മുടെ മിൻ്റ് ഇപ്പോൾ ഹീറോയെ കൂട്ടിക്കൊണ്ട് വെളിയിലേക്ക് നടക്കാനായിട്ട് ഇറങ്ങി. കുറേ നാള് അകത്ത് തന്നെ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, അപ്പോൾ മനസ്സിനൊരു സന്തോഷം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് പുള്ളിക്കാരി അങ്ങനെ വെളിയിൽ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ ഇവൻ്റെ ഒരു വീൽ ചെയർ എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ആയിട്ടോ, ഇവനിങ്ങനെ സ്പീഡിൽ പോകുമ്പോൾ പിന്നാലെ ചെന്ന് മിൻ്റ് പറയുന്നുണ്ട്, നിങ്ങളെ കണ്ട് ഈ പെമ്പിള്ളേരൊക്കെ വായി നോക്കുമ്പോൾ അത് ശരിയാവത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര സ്പീഡിൽ പിറകെ ഓടി വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മിൻ്റ് നമ്മുടെ ഹീറോയോട് പറയാണ് കഷ്ടപ്പെട്ട് ആ ഒരു സെൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണമെന്നില്ല, കാരണം അത് ചെയ്താലും അത് സക്സസ് ആവുമോ എന്ന് നമുക്ക് അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹീറോ അവളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയാണ്, എനിക്കും ചെറിയ ചില ആഗ്രഹങ്ങളൊക്കെ കാണത്തില്ലേ, അത് സക്സസ് ആവോ ഫെയിലിയർ ആവോ എന്നുള്ളതല്ല, ഞാനത് ചെയ്തു നോക്കണം, ട്രൈ ചെയ്തതിന് ശേഷം നടക്കുന്നില്ലെങ്കിൽ പോട്ടെ എന്ന് വെക്കണം, എന്തായാലും എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ പറയാം, നിൻ്റെ കൂടെ കൈ പിടിച്ച് നടക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളെ എനിക്ക് തോളത്തിരുത്തി ഇങ്ങനെ കൊണ്ടു നടക്കണം,
അതൊക്കെ നടക്കണമെങ്കിൽ എനിക്ക് നടക്കാനായി സാധിക്കണം. ആ നടക്കാനായിട്ട് സാധിക്കാൻ വേണ്ടി ഇതാണൊരു മാർഗം എൻ്റെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഞാനിത് ട്രൈ ചെയ്ത് നോക്കും. ട്രൈ ചെയ്ത് നടന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഡിപ്രഷനിലായി പോയാൽ എനിക്കത് ശരിയാക്കാൻ പറ്റുമോ എന്നറിയില്ല എന്ന് മിൻഡി പറയുമ്പോൾ, ഒരിക്കലുമില്ല, നീ എൻ്റെ കൂടെ ഇപ്പോൾ 100% നിൽക്കുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എങ്ങനെ ഡിപ്രഷനിൽ പോകാനായിട്ടാ എന്ന് പറഞ്ഞ് നമ്മുടെ ഹീറോ മിൻഡിനെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ഹീറോയുടെ ചേട്ടൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ, ചേട്ടൻ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ്റെ അമ്മയെ എങ്ങനെയാണ് ഈ രണ്ടാം അമ്മ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിച്ചിരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഈ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പോയി പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്പൈ വർക്കിനായിട്ട് അയച്ച ആള് നമ്മുടെ ഹീറോയുടെ ചേട്ടനെ വിളിച്ച് ഹീറോയും നമ്മുടെ ഹീറോയിനും കൂടെ പുറത്തിങ്ങനെ കറങ്ങി നടക്കുന്ന കാര്യമൊക്കെ പറയുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ എല്ലാം കൂടെ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ജീസി ആണെങ്കിൽ റുയാനെ പോയി കാണുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ എന്തായാലും ഹീറോയുടെ വീട്ടിൽ നിന്ന് താമസം മാറുകയാണ്, അവൻ എന്തായാലും ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലായി. ഒരാളുടെ സ്നേഹം അങ്ങനെ പിടിച്ചു വാങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് പോരാനായിട്ട് തീരുമാനിച്ചു. അവർ ഒന്നിച്ച് ജീവിക്കുകയാണെന്ന് വെച്ചാൽ ജീവിക്കട്ടെ, എനിക്ക് അവനോടുള്ള ഇഷ്ടത്തിൻ്റെ പുറത്ത് അവനെ പിടിച്ചു വാങ്ങാതെ അവൻ നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, അങ്ങനെയല്ലേ ഞാൻ ചിന്തിക്കേണ്ടത്. ശരിക്കും എൻ്റെ സ്നേഹം സത്യമാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നതല്ലേ ശരിയായിട്ടുള്ള കാര്യം എന്നൊക്കെ നമ്മുടെ സി സി പറയുമ്പോൾ റിയാൻ അവളെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ന്യൂ ഇയർ സമയമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയുടെ ചേട്ടനും റിയാനും മുത്തശ്ശനും ഒക്കെ കൂടിയിട്ട് അവരുടെ വീടൊക്കെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഹീറോയിനും ഹീറോയും കൂടെ അവരുടെ ആ ഒരു വീടും, അതായത് അവരിപ്പോൾ താമസിക്കുന്ന ആ ഒരു വീടും അലങ്കരിക്കുന്നുണ്ട്. അപ്പം മുകളിലൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള എന്തൊക്കെയോ വാചകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള അങ്ങനത്തെ ബോർഡും കാര്യങ്ങളൊക്കെയാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഇത് ഒട്ടിക്കാനായിട്ട് നമ്മുടെ ഹീറോയ്ക്ക് മിൻഡിനെ സഹായിക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ. അപ്പോൾ ജീവിതാവസാനം വരെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ചിലപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ കൂടെ പറ്റിയെന്ന് വരില്ല, നിനക്ക് വേണമെങ്കിൽ ഇനിയും സമയമുണ്ട് ഇവിടെ നിന്ന് പോകാനായിട്ട് എന്നൊക്കെ ഹീറോ പറയുമ്പോൾ മിൻഡി അവനെ ചീത്ത പറയാണ്. ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾക്ക് പേരിൽ ഞാൻ നിങ്ങളെ ഒഴിവാക്കി പോകാന്നൊക്കെ ചോദിച്ചിട്ട്, എന്നിട്ട് ആ നേരത്ത് നമ്മുടെ ലിയോ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴും അവൻ്റെ മുന്നിൽ വെച്ച് ഇവർ റൊമാൻസ് കളിക്കുന്ന കാണുമ്പോൾ ഒരു സിംഗിള് പയ്യൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ റൊമാൻസ് കളിക്കാൻ നിങ്ങൾക്ക് നാടല്ലേ എന്നൊക്കെ അവൻ ചോദിക്കുകയാണ്. ഇവിടെ മുത്തശ്ശൻ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചിരിക്കുകയാണ്, ഹീറോ ഇപ്പോൾ ന്യൂ ഇയർ ആയിട്ട് പോലും വിളിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് റുയാൻ വന്നിട്ട് മുത്തശ്ശനെ സമാധാനിപ്പിച്ച് അവൻ ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിക്കാം എന്ന് പറയുന്നത്. അങ്ങോട്ട് വിളിച്ചപ്പോൾ ആദ്യം ഫോൺ എടുത്തില്ല, പിന്നീട് അവൻ തിരിച്ച് വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹീറോ വിളിച്ചെന്ന് കണ്ടപ്പോൾ മുത്തശ്ശനാണെങ്കിൽ ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് ഞാൻ എൻ്റെ കൊച്ചുമകനോട് ആദ്യം സംസാരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹീറോ മിൻഡിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, അമ്മയ്ക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇതാണ് അമ്മയുടെ മരുമകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ അമ്മയ്ക്ക് മിൻഡിനെ അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ റിയാനെ മാറ്റി നിർത്തിയിട്ട് ഈ കാര്യമൊക്കെ നിനക്ക് അറിയാമെന്ന് നിങ്ങൾക്ക് ചോദിക്കുകയാണ്. മുത്തശ്ശനോട് ഹീറോ സംസാരിക്കുന്നത് നമ്മുടെ ഹീറോയുടെ ചേട്ടനാണെങ്കിൽ കേൾക്കുന്നുണ്ട്. അവനെ പറ്റിയിട്ടും ഹീറോ അന്വേഷിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫോൺ ചെയ്യലൊക്കെ കഴിഞ്ഞ് ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രിയാണ് കേട്ടോ ഇത്. നമ്മുടെ ഹീറോയിനാണെങ്കിൽ ഹീറോയെ കൊണ്ട് വീടിന് വെളിയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ അവിടെ ഫയർ ക്രാക്കേഴ്സ്, അതായത് പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്. ഈ ന്യൂ ഇയർ സമയത്ത് 12 മണിയാകുമ്പോഴത്തേനും കറക്റ്റ് പടക്കമൊക്കെ പൊട്ടിക്കുമല്ലോ, അങ്ങനെ പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇവനിങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ ഹീറോയിൻ അവനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള കാര്യം ഇപ്പോൾ ആഗ്രഹിച്ചോ, അത് നടക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിനി ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ഹീറോയിൻ ഒരു പൂത്തിരിയൊക്കെ കത്തിച്ച് അവനും അത് കൊടുക്കുകയാണ്. ഈ ഒരു പൂത്തിരി കത്തുന്ന പ്രകാശത്തിൽ നോക്കിയിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കും. പറ എന്താ നിങ്ങളുടെ ആഗ്രഹം? അപ്പോൾ നമ്മുടെ ഹീറോ പറഞ്ഞു, നിൻ്റെ കൂടെ ജീവിതാവസാനം വരെ ഈ കയ്യും കോർത്ത് ഇങ്ങനെ ജീവിക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ചുമ്മാ പൈങ്കിളി പറയാതെ എന്നൊക്കെ പറഞ്ഞ് ഹീറോയെ കളിയാക്കിയിട്ട് നമ്മുടെ മിൻഡ് അവൻ്റെ കാലിൽ ഇങ്ങനെ തലവെച്ച് കിടക്കുകയാണ്. എനിക്കും അതേ ആഗ്രഹമാണ്, നമ്മൾ രണ്ടുപേരും വിചാരിക്കുന്ന പോലെ ആഗ്രഹിക്കുന്നത് പോലെ അത് നടക്കട്ടെ എന്ന് പറയുമ്പോൾ ഹീറോ അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മയും കൂടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്തായാലും അത് നടക്കും, അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കഷ്ടപ്പെടുന്നതെന്ന് പറയുകയാണ്. കാരണം അവൻ്റെ സർജറിയാണ് പിറ്റേ ദിവസം നടക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ സർജറി സമയത്ത് പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മുടെ ഹീറോയിൻ വെളിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ നമ്മുടെ റുയാനാണെങ്കിൽ ചേട്ടനെ വന്ന് കണ്ട് നമ്മുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചു, പക്ഷെ നമ്മൾ ഡേറ്റിന് പോലും പോയിട്ടില്ല. എന്തായാലും വിവാഹ വസ്ത്രം സെലക്ട് ചെയ്യാനായിട്ട് എന്നെ സഹായിക്കാമോ, ഇന്ന് നമുക്കൊന്ന് വെളിയിൽ പോയാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവൻ ആദ്യം പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ റുയാൻ ഇങ്ങനെ വാശി പിടിക്കുകയാണ്, എന്തായാലും ഇന്ന് പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഓക്കെ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും തീർത്ത് തിരിച്ചു വരണം എന്ന് പറഞ്ഞ് ചേട്ടൻ ഓക്കെ പറയുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഹീറോയ്ക്കാണെങ്കിൽ സർജറി കഴിഞ്ഞു, അപ്പോൾ ഇവൻ്റെ കാലിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അത് അറിയണം, സ്പർശനം ഉണ്ടോയെന്ന് അറിയണം, അങ്ങനെയാണ് സർജറി ഓക്കെ ആണോ എന്ന് അറിയുക. അപ്പോൾ ആദ്യം നമ്മുടെ ഹീറോയിൻ തൊട്ട് നോക്കുമ്പോൾ അവൻ ഒന്നും അറിയുന്നില്ല എന്ന് പറയാണ്. പിന്നീട് നമ്മുടെ ഹീറോയിന് വിഷമമായെന്ന് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് നന്നായിട്ട് നീ പിടിച്ചപ്പോൾ വേദനിച്ച് കേട്ടോ എന്നൊക്കെ പറയണമെന്നിട്ട് ഇങ്ങ് വന്നേ എന്നും പറഞ്ഞിട്ട് അവന് വേണ്ടി അവൾ അത്രമാത്രം കഷ്ടപ്പെട്ടിരുന്നല്ലോ. അങ്ങനെ അവൻ കിസ് കൊടുക്കുന്ന സമയത്ത് ഇത് നമ്മുടെ സീനിയർ ഡോക്ടർ കണ്ടിട്ട് വരുന്നുണ്ട്, പക്ഷെ പുള്ളിക്കാരൊന്നും കാണാത്തതുപോലെ മാറി നിൽക്കുകയാണ്. ഇവിടെ റിയാനാണെങ്കിൽ വിവാഹ വസ്ത്രമൊക്കെ ഇട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഹീറോയുടെ ചേട്ടൻ ജൗ ആണെങ്കിൽ ഒക്കെ നോക്കിയിട്ട് ആ ഓക്കെ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അവൻ ഇടയ്ക്കിടയ്ക്ക് ബിസിനസ് കോള് വന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ സംസാരിക്കാനായിട്ട് അവൻ വെളിയിൽ പോയി നിൽക്കുന്നുണ്ട്. നമ്മുടെ റിയാനാണെങ്കിൽ ഡ്രസ്സ് ഓരോന്ന് മാറ്റി മാറ്റി വന്ന് ഇതൊക്കെ ആണോ ഇതൊക്കെ ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ ആ ഓക്കെ ആണെന്ന് മാത്രം പറയുകയാണ്. അങ്ങനെ ദേഷ്യം പിടിച്ച നമ്മുടെ റിയാൻ വെളിയിൽ വന്നിട്ട് നിങ്ങൾ എൻ്റെ കൂടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വന്നതാണോ അതോ ഫോൺ ചെയ്യാൻ വന്നതാണോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യം പിടിച്ച് കയറിപ്പോയി. അങ്ങനെ ഫോൺ ചെയ്യലൊക്കെ കഴിഞ്ഞ് ഹീറോയുടെ ചേട്ടൻ ചെല്ലുമ്പോഴേക്കാണ് നമ്മുടെ റിയാൻ അവിടെ നിന്ന് പോയെന്ന് അവിടുത്തെ സെയിൽസ് ഗേൾ പറയുകയാണ്. ഇവള് നേരെ സി സി ഐ വിളിച്ചിട്ട് ഈ ഒരു പരാതി പറയാനായിട്ട് പോയിരിക്കുകയാണ്. നീ പറഞ്ഞത് ശരിയാണ്, പുള്ളിക്കാരൻ പറഞ്ഞത് തന്നെ നടക്കത്തുള്ളൂ, എന്നെ ഒരു വിലയില്ല, ഇപ്പൊ തന്നെ വിവാഹ വസ്ത്രം സെലക്ട് ചെയ്യാൻ പോയിട്ട് ഞാൻ എത്ര ഡ്രസ്സ് ഇട്ട് കാണിച്ചു കൊടുത്തു, എന്നിട്ടും ബിസിനസ് കാര്യത്തിലെ ശ്രദ്ധ എന്നൊക്കെ പറയുമ്പോൾ അയ്യയ്യേ ഈ ചെറിയ പിള്ളേരുടെ കൂട്ട് നിങ്ങളിങ്ങനെ വഴക്കടിക്കാതെ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ശരിയായിരിക്കും, ഇതൊക്കെ ഒരു തമാശയുള്ള നിമിഷങ്ങളായിട്ട് മാറും എന്നൊക്കെ പറയുന്നതിനിടയ്ക്ക് നമ്മുടെ റുയാനെ ചേട്ടൻ വിളിക്കുകയാണ്. സോറി പറയാനായിരിക്കും പുള്ളിക്കാരൻ വിളിച്ചതെന്ന് നമ്മൾ കരുതുന്നുണ്ട്, പക്ഷെ മലേഷ്യയിലുള്ള ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോവാണെന്നും പറഞ്ഞിട്ട് പുള്ളി ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ റിയാൻ ദേഷ്യം പിടിച്ച് വീട്ടിൽ വന്നപ്പോഴുണ്ട് നമ്മുടെ ഹീറോയുടെ ചേട്ടൻ അവൻ ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു, എന്നിട്ട് ഇതാണ് നീ അണിഞ്ഞതിലെ ഏറ്റവും ഭംഗിയുള്ളതെന്ന് പറയുമ്പോൾ എന്നാലും എന്നെ അവിടെ ഒറ്റയ്ക്കിട്ടിട്ട് ബിസിനസ് കാര്യത്തിന് അവിടെ നിന്ന് പോയില്ലേ എന്നാണ് റിയാൻ ചേട്ടനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ എന്തിൻ്റെ ബിസിനസ്സാണെന്ന് വെച്ചാൽ അന്ന് നമ്മുടെ മുത്തശ്ശൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രൊജക്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു പ്രൊജക്റ്റ് അതായത് ഹീറോയുടെ അമ്മ പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്ന് പറഞ്ഞ ആ പ്രൊജക്റ്റ് ഇടയിലൂടെ പുള്ളിക്കാരൻ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് വർക്കും കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റേ കമ്പനിയുമായിട്ട് സൈൻ ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് അർജൻറ്റായിട്ട് ഈ പുള്ളിക്കാരൻ ഇപ്പോൾ മലേഷ്യയിൽ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിയുന്ന സമയത്ത് നമ്മുടെ ഹീറോയുടെ ചേട്ടനൊരു കോളൊക്കെ വരുന്നുണ്ട്, മുത്തശ്ശനാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ട് കമ്പനികളും കൂടി ടൈപ്പായി. അപ്പോൾ നമ്മുടെ ഹീറോയുടെ അമ്മ വിചാരിച്ചിരുന്നത് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പം ഈ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ അത് സക്സസ് ആയി. എന്നാൽ അത് സക്സസ് ആയെങ്കിലും എണീറ്റ് നടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ഹീറോയിൻ ആവട്ടെ, ഞാൻ എന്തായാലും നിൻ്റെ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ പണ്ട് ഒരർത്ഥവും ഇല്ലാതെ നീ ചുമ്മാ എണീറ്റ് നടന്നിരുന്നു, അങ്ങനെയെങ്കിലും എണീറ്റ് നടക്കാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം എന്തായാലും ഈ ഒരു സർജറി സക്സസ് ആയതുകൊണ്ട് നിനക്ക് കഷ്ടപ്പെട്ട് കഴിഞ്ഞ് എണീറ്റ് നടക്കാനായിട്ട് പറ്റും, ഞാൻ എന്തായാലും നിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല, നീ എൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ തന്നെ കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് കാരണം ഞാൻ വേണേ ഇവിടെ നിന്ന് എണീറ്റോടും, എനിക്ക് അങ്ങനെയൊക്കെ തോന്നുമെന്ന് പറയുമ്പോൾ അതേ ഞാൻ വെറും സാധാരണ ഒരു ഡോക്ടറാണ്, ഒരു സാധാരണ ഡോക്ടറുടെ ഡിഗ്രി മാത്രമേ എനിക്കുള്ളൂ, അല്ലാതെ നിങ്ങളെ ഇവിടെ നിന്ന് ഓടിപ്പിക്കാൻ മാത്രമുള്ള കഴിവൊന്നും എനിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഹീറോ മിൻ്റിന് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിൻ്റെ ഉള്ളിലുള്ള കഴിവാണ്, അത് നിനക്ക് മനസ്സിലാവത്തില്ല, അത് എനിക്കേ മനസ്സിലാവുള്ളൂ എന്നൊക്കെ നമ്മുടെ ഹീറോ പറയുമ്പോൾ ചുമ്മാ എന്നെ അങ്ങ് പൊക്കാതെ, ഞാനങ്ങ് പൊങ്ങിപ്പോയിട്ട് എൻ്റെ തല ഭിത്തിയിലിടിക്കും എന്നൊക്കെ നമ്മുടെ ഹീറോയിൻ പറയുമ്പോൾ അവനാണെങ്കിൽ അവളുടെ അടുത്തോട്ട് വന്ന് അവർ രണ്ടുപേരും കൂടെ കിസ് ചെയ്യുകയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹീറോയ്ക്ക് നന്നായിട്ട് അറിയാം ഇവള് കൂടെ ഉണ്ടെങ്കിൽ അവളുടെ ആ അവൾ തരുന്ന ഒരു മോട്ടിവേഷൻ കാരണം ഇവൻ എണീറ്റ് നടക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ള കാര്യം. ശേഷം ഡോക്ടറെ കണ്ട് ഇവർ സംസാരിക്കുകയാണ്. ഡോക്ടറും പറഞ്ഞത് അത് തന്നെയാണ്, സർജറി കഴിഞ്ഞെന്നും വിചാരിച്ച് ഒരു 3-4 മാസം എണീറ്റ് നടക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നേരെ വണ്ണം നടക്കാനായിട്ട് പറ്റുള്ളൂ, പക്ഷെ നമ്മുടെ കഠിന പ്രയത്നത്തിനനുസരിച്ച് 2-3 ദിവസം കൊണ്ട് എണീറ്റ് നടക്കാനും സാധിക്കും, അതൊക്കെ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന കാര്യമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഹീറോയിനാവട്ടെ അവൾക്ക് ആദ്യമൊരു സങ്കടം വരുന്നുണ്ട്. പക്ഷേ ഹീറോയ്ക്ക് നല്ല വിശ്വാസമാണ്, ഹീറോയിൻ കൂടെ ഉണ്ടെങ്കിൽ അവന് പെട്ടെന്ന് തന്നെ എണീറ്റ് നടക്കാൻ പറ്റും, അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്നുള്ളത്. സോ ഇത്തരത്തിലെ ഒരു സീനോട് കൂടിയിട്ടാണ് സൗത്ത് വിൻഡ് നോസ് എന്ന ഈ ഒരു സി ഡ്രാമയുടെ അടുത്ത എപ്പിസോഡ് അവസാനിക്കുന്നത്. നമ്മളൊരു ഫ്ലോയിൽ
എപ്പോഴും കേഡ്രാമ എന്നാണ് പറയാറുള്ളത്. പക്ഷെ ഇതൊരു ചൈനീസ് ഡ്രാമയാണ് കേട്ടോ. അപ്പോൾ മനസ്സിലായ കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞ ഈ ഒരു തെറ്റിൽ എന്തായാലും ക്ഷമിക്കുക. പിന്നെ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നമ്മുടെ കഥ ഏകദേശം എൻഡിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇതിൻ്റെ ഒരു സ്റ്റോറി ലൈൻ അടിപൊളിയായിട്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലെ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക്, നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. പിന്നെ നമ്മൾ ഡ്രാമകൾക്ക് വേണ്ടിയിട്ട് ഒരു സെക്കൻഡറി ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും കൂടി കൊടുത്തേക്കുക കേട്ടോ. അപ്പോൾ ഡ്രാമ കാണാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാർ അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നമ്മളിപ്പോൾ അതിൽ എംബ്രൈസ് ലവ് എന്ന് പറയുന്ന ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ചൈനീസ് ഡ്രാമ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു സ്റ്റോറി തന്നെ കേട്ടോ. അപ്പോൾ കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് എന്നാൽ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാം. ടാറ്റ, ബൈ.